Hello friends, welcome to Scientific Health Tips in Malayalam. ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് അനശ്വരനായ ഒരു ഇമ്മോർട്ടൽ എലീനെ കുറിച്ചാണ് ഇരിക്കുന്നത്. ഈ എലിയുടെ ചില സവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കിയാൽ നമ്മുടെ യൗവനം വീണ്ടെടുക്കുന്നത് എങ്ങനെയെന്നുള്ള രഹസ്യം കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശാസ്ത്രജ്ഞന്മാർ ഈ എലീനെ പറയുന്ന പേരാണ് മരണമില്ലാത്ത എലി എന്ന്. ഇത് ഇമ്മോർട്ടൽ റാറ്റ്. അതിൻ്റെ പേരാണ് നേക്കഡ് മോൾ റാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. റെസിസ്റ്റൻസ് ടു ഏജിങ് ആൻഡ് ക്യാൻസർ ആൻഡ് ലീവ്സ് 15 times ലോങ്ങർ ദാൻ ഇറ്റ് ഷുഡ്. ഇവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? റെസിസ്റ്റൻസ് ടു ഏജിങ്, പ്രായം ആകത്തില്ല. അതുപോലെ റെസിസ്റ്റൻ്റ് ടു ക്യാൻസർ, ക്യാൻസർ ഒരിക്കലും പിടിപെടത്തില്ല ഇരിക്കുന്നത്. സാധാരണ എലികളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ആയുസ് 15 ഇരട്ടി കൂടുതലാണ് ഇരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നാട്ടിലുള്ള ചുണ്ടലിയും പന്നിയിലിയും ഇതിൻ്റെയൊക്കെ ആയുസ് മാക്സിമം 36 മാസമേ ഉള്ളൂ സുഹൃത്തുക്കളെ. 36 months, അതായത് 3 വർഷമാണ് ഒരു എലിയുടെ മാക്സിമം ആയുർദൈർഘ്യം. പക്ഷേ സർപ്രൈസിംഗ്ലി ഈ നേക്കഡ് മോൾ റാറ്റ്, ഈ ഇമ്മോർട്ടൽ റാറ്റ് എത്രയാണ് ആയുസ് എന്നറിയുമോ? 36 വർഷം. ഇതാണ് ഈ ഇമ്മോർട്ടൽ റാറ്റിൻ്റെ ആയുസ്. പല ശാസ്ത്രജ്ഞന്മാരും തല പകഞ്ഞ് ആലോചിച്ചു, എന്തുകൊണ്ടാണ് എല്ലാ എലിയും 3 വർഷത്തെയും മരിക്കുമ്പം ഒരു എലി മാത്രം 36 വയസ്സ് മരിക്കുന്നത്? അതായത് 80 വയസ്സ് ജീവിക്കേണ്ട ഒരു മനുഷ്യൻ 1500 വയസ്സിൽ മരിക്കുന്നതിന് തുല്യമാണ് ഈ എലിയുടെ ആയുസിലുണ്ടാകുന്ന ആ വ്യതിയാനം ഇരിക്കുന്നത്. ഇപ്പോൾ 100 കണക്കിന് ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കാനുള്ള കാരണം ഈ എലിയുടെ ആയുർദൈർഘ്യത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കിയാൽ മനുഷ്യനും കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. ഇതാണ് സയൻറ്റിഫിക് അമേരിക്കൻ. നേക്കഡ് മോൾ റാറ്റ് ഓഫർ ക്ലൂസ് ടു ലിവിങ് ലോങ്ങർ. എങ്ങനെ നമുക്ക് കൂടുതൽ ജീവിക്കാമെന്നുള്ള രഹസ്യങ്ങൾ നമുക്ക് ഈ നേക്കഡ് മോൾ റാറ്റിൽ നിന്ന് പഠിക്കാമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നേക്കഡ് മോൾ റാറ്റ് ഇത്ര കാലം കൂടുതൽ ജീവിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് എലികൾ കൂടുതൽ ജീവിച്ചിരിക്കുന്നത്? അതിൻ്റെ ആവാസ വ്യവസ്ഥയാണ് അതിൻ്റെ പ്രധാന പ്രേരക ഘടകമായിരിക്കുന്നത്. കാരണം ഈ എലികൾ കണ്ടെത്തിയിരിക്കുന്നത് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിലാണ്. നമുക്കറിയാം മരുപ്രദേശങ്ങളിൽ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടാകും, ഫുഡിൻ്റെ ഷോർട്ടേജ് ഉണ്ടാകും. ഈ എലികളുടെ പ്രധാന ഭക്ഷണമെന്ന് പറയുന്നത് കിഴങ്ങുവർഗ്ഗങ്ങളാണ്. അതും വളരെ തുച്ഛമായിട്ടുള്ള കിഴങ്ങുവർഗ്ഗങ്ങൾ അവിടെ കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ കിഴങ്ങുവർഗ്ഗങ്ങൾ കണ്ടെത്താൻ വേണ്ടി കിലോമീറ്ററുകൾ നീടുന്ന ചെറിയ തുരങ്കങ്ങൾ ഭൂമിയുടെ അടിയിൽ ഈ എലികൾ ഉണ്ടാക്കും. നമുക്ക് കാണാം ഈ തുരങ്കങ്ങൾ ഇരിക്കുന്നത്. അവർ കണ്ടെത്തിയിരിക്കുന്നത് 6 മുതൽ 10 കിലോമീറ്റർ വരെ ഒരു തുരങ്കത്തിൻ്റെ നീളമുണ്ടാകുമെന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ നാരോയാണ് ചെറിയ നേർത്ത രീതിയിലുള്ള ഈ തുരങ്കങ്ങൾ 6 മുതൽ 10 കിലോമീറ്റർ വരെ നീണ്ടു കിടക്കുന്നു. അപ്പോൾ പല തുരങ്കങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കാനുള്ള ഉപചാനലുകളും ഈ തുരങ്കത്തിനകത്ത് ഉണ്ടാകും ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിൻ്റെ നെസ്റ്റിംഗ് ചേംബർ, അതായത് ഉറങ്ങുന്ന മുറികളും ടോയ്ലറ്റും ബ്രീഡിംഗ് ഗ്രൗണ്ട്, അത് പ്രത്യുൽപാദനം നടത്തുന്ന റൂമുകളും പല പല ചേംബറുകളുള്ള നമ്മുടെ ഒരു വീടിൻ്റെയൊക്കെ ഒരു സിസ്റ്റം പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ എലി യൂസോഷ്യൽ ആനിമലാണ്. യൂസോഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ചയൊക്കെ പോലെ, അതായത് ഒരു റാണിയാണ് പ്രധാനമായിട്ടും മുട്ടയിടുന്നതോ പ്രസവിക്കുകയോ ചെയ്യുന്നതിരിക്കുന്നത്. പിന്നെ അവർക്ക് വർക്കേഴ്സ് ഉണ്ടാകും, അവരുടെ പരിചാര വൃന്ദങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു യൂസോഷ്യൽ ആനിമൽസാണ് ഇരിക്കുന്നത്. 1000 എലികളാണ് ഒരു ഏരിയയിൽ കണ്ടെത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ വേറൊരു പ്രത്യേകത, ഒരു സവിശേഷത കൂടി ഉണ്ട് ഇരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ ഷോർട്ടേജ്, കാരണം മരുഭൂമിയാണ് ഭക്ഷണത്തിൻ്റെ ഷോർട്ടേജ്. രണ്ടാമത്തെ സവിശേഷത, ഇത് ചെറിയ ടണൽ ഉള്ളിലോട്ട് പോകുന്നതായത് കൊണ്ട് ഇവിടെ ഓക്സിജൻ്റെ ലഭ്യത വളരെ കുറവാണ് ഇരിക്കുന്നത്. പിന്നെ കൂരിരുട്ടുമാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂരിരുട്ട്, ഓക്സിജൻ്റെ ലഭ്യത കുറവ്, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവാണ്. അപ്പോൾ ഈ 3 പ്രധാന സവിശേഷതകളാണ് ഈ ടണലിനകത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഈ 3 സവിശേഷതകൾ, ഈ പ്രത്യേകതകൾ തന്നെയാണ് എലീനെ കൂടുതൽ ജീവിക്കാൻ സഹായിക്കുന്ന പ്രേരിത ഘടകം. അപ്പോൾ എന്തുകൊണ്ടാണ് വായുവും ഭക്ഷണവും കുറഞ്ഞപ്പം എലികൾ കൂടുതൽ കാലം ജീവിച്ചത്? നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇന്ത്യയിലെ യോഗി വര്യന്മാർ, അവർ ഒരു നേരം ഭക്ഷണം കഴിച്ചു, ഹിമാലയത്തിൽ പോയിട്ട് പ്രാണായാമ, അതായത് ബ്രീത്തിങ് റേറ്റ് കുറച്ചു, ആയുസ് 80 വയസ്സിൽ നിന്ന് 200 വയസ്സിലേക്ക് അവർക്ക് നീട്ടാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രീത്തിങ് റേറ്റും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും, ഈ 2 ഫാക്ടേഴ്സാണ് നമുക്ക് പ്രായക്കൂടുതൽ ഉണ്ടാക്കുന്നത്, നമുക്ക് ഏജിങ് ഉണ്ടാക്കുന്നത്. എക്സാമ്പിൾ, പട്ടി 50 പ്രാവശ്യം 1 മിനിറ്റിൽ ബ്രീത്ത് ചെയ്യും, പട്ടിയുടെ ആയുസ് 10 വർഷം.
ആമ ഒരു മിനിറ്റ് മൂന്ന് പ്രാവശ്യം ബ്രീത്ത് ചെയ്യും, ആയുസ് 150 വർഷം. മനുഷ്യൻ 15 പ്രാവശ്യം ബ്രീത്ത് ചെയ്യും, ആയുസ് 80 വർഷം. അപ്പോൾ ഈ ബ്രീത്തിങ് റേറ്റും നമ്മുടെ ആയുസുമായിട്ട് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഏതൊക്കെ മൃഗങ്ങൾ കൂടുതൽ ബ്രീത്ത് ചെയ്യുന്നതോ കൂടുതൽ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്നതോ അത് പെട്ടെന്ന് മരിച്ചു പോകും. അതുപോലെ തന്നെ കൂടുതൽ ഭക്ഷണം ഏതൊക്കെ ആനിമൽസ് കഴിക്കുന്നോ അവയും പെട്ടെന്ന് മരിച്ചു പോകും. അതിനുള്ള കാരണം ഏജിങ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇരിക്കുന്നത്? ഏജിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ കോശത്തിനുള്ളിൽ പോകും, നമ്മൾ കഴിക്കുന്ന ഓക്സിജനും ഈ കോശത്തിനുള്ളിലെത്തും. അപ്പോൾ അവിടെ ഒരു തീ ഉണ്ടാകും. നമുക്കറിയാലോ തീ ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ വേണം? തീ ഉണ്ടാക്കണമെങ്കിൽ ഫസ്റ്റ് ഘടകം വിറക് അല്ലെങ്കിൽ ഫ്യൂല് വേണം, രണ്ടാമത്തത് എയർ വേണം. അപ്പോൾ ഫ്യൂലും എയറും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ അവിടെ തീ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന എയറും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൂടെ കമ്പൈൻ ചെയ്ത് നമ്മുടെ മൈറ്റോക്കോണ്ട്രിയ വെച്ച് കമ്പൈൻ ചെയ്യുമ്പോൾ അവിടെ തീ ഉണ്ടാകുമായിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ മൃഗങ്ങൾ തീ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നോ ആ കോശത്തിൻ്റെ ഭിത്തി പെട്ടെന്ന് നശിച്ചു പോകുമായിരിക്കുന്നത്. ഇതാണ് ഏജിങ്ങിൻ്റെ പ്രധാന ഘടകം. അപ്പോൾ ഈ എലിക്ക് എന്താണ് സാധിക്കുന്നത്? ഇവിടെ ഓക്സിജൻ വളരെ കുറവാണ്, എയർ വളരെ കുറവാണ്, ഫ്യൂവലും വളരെ കുറവാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ മൈറ്റോക്കോണ്ട്രിയ കോശത്തിൻ്റെ തീ വളരെ കുറവാണ്, ആയുസ് 36 വർഷമാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് യോഗിമാർ പ്രാണായാമം ചെയ്തിട്ട് ബ്രീത്തിങ് റേറ്റ് കുറച്ചു, ഹിമാലയത്തിൽ ഓക്സിജൻ്റെ അളവ് എയറിൻ്റെ അളവ് വളരെ കുറവായിരുന്നു, അവിടെ പോയി ഒരു നേരം ഭക്ഷണം കഴിച്ചു, ആയുസ് 150 മുതൽ 200 വർഷമായിട്ട് അവർക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നെക്ക് ആൻഡ് മോൾ റാറ്റിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാന പാഠം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൗനം വീണ്ടെടുക്കാനുള്ള ഏക മാർഗം ഭക്ഷണം കുറച്ച് കഴിക്കുക, നമ്മുടെ ബ്രീത്തിങ് റേറ്റ് കൺട്രോൾ ചെയ്യുക. കാരണം ഈ രണ്ട് ഘടകമാണ്, അല്ലാതെ നോൺ വെജോ വെജിറ്റേറിയൻ ഡയറ്റോ അല്ലെങ്കിൽ മുട്ടയോ ഇറച്ചിയോ മീനോ ഓട്ടോ ചാട്ടോ അല്ല നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നത്. ആയുസ് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന മന്ത്രം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണത്? ഭക്ഷണം കുറച്ച് കഴിക്കുക, ബ്രീത്ത് റേറ്റ് കൺട്രോൾ ചെയ്യുക. ഇതാണ് നമുക്ക് ഈ നെക്ക് ആൻഡ് മോൾ റാറ്റ് ദി ഇമ്മോർട്ടൽ റാറ്റിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാന പാഠം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.